Myself, I'm Anuja, your host for the day. I'm from Kochi, and you're gonna have to put up with me with today's session. So yeah, Joel Koshi. Hi Matram Ollo. Oh, hi Matram Oru Na Mama. Dixon, hi. Deepthi, hi. Sharon Chapton, hi. Zitu, hi. All locals live, today is gonna be a little different from the rest of our sessions, because unlike the rest of our other sessions, today we are bringing to you not a musician but a fitness guide, and he is none other than Nipun, and he is from Tiruvalla. Alright, so I am sure when the poster was out, there were a few of you, at least some of you, who must have wondered why fitness in Locals Live. Isn't it Locals Live all about music? So I would like to inform you all that it is a misconception or the wrong idea that has been spread. So Locals Live is about music and musicians, but not only about them. So who, whatever talent that you have, whatever that is, you might be somebody who's passionate about food, somebody who's passionate about cooking, somebody who is into art, somebody who is into music or dance. What it doesn't matter what kind of domain you dominate. All that you have to be concerned is you have a platform right here, and you guys, it is all yours. So this community encourages any kind of art. So whatever skill set that you have, please come forward. Put it forward, and Locals Live is all yours. It is just for you. So yes, we have our guest. So about our guest Nipun, for all those who doesn't know him, he is basically an engineer like the all of us. But unlike the all of us, he is not really into engineering, because I think I did injustice by calling him an engineer from what he has become today or what he is today. He is a self-made, passionate fitness guide slash model slash dietitian, all of the above. You can call him any of it. So he has been completely all into all of this by himself. So it's all been a journey which was all by himself. Okay, so I am not ruining it by doing my part. So I'll add him in, and we'll see how it goes. Oh, hi Nipun. Welcome. Actually, your viewers were too eager to see you. I was just giving them all something, giving viewers more time to keep boring in. Okay, anyways, where are you? What's up? What's happening? Oh, sugar-trikinam. Nothing much. Sugar-trikinam. Corona ke engane anda affect si teyinu. Adho veetu thani irupano. Adho engane ya? Veetu thani irupano. പക്ഷെ വീട്ടിൽ ഇവർക്ക് ഇരിക്കുവാണെങ്കിലും വീഡിയോസ് ഒക്കെ കുറെ ഉണ്ടല്ലോ, ഫിറ്റ്നസ് വീഡിയോസും കാര്യങ്ങളൊക്കെ. അതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നത്? ഇതിന്റെ ഒരു പാർട്ട് ആയതുകൊണ്ട് അതിന് ഇൻവെസ്റ്റിംഗ് കുറച്ച് ടൈം ഒക്കെ ഉറപ്പായിട്ട്. ഓ, പാഷൻ ഉണ്ടെങ്കിൽ ദേർ ഇസ് എ വേ, ദേർ ഇസ് എ വേ അല്ലേ? അതൊരു ഉദ്ദേശമാണ് മനസ്സിലായി. ഓക്കെ, സോ യെസ്, സോ I was just telling them, I'm sorry, I started off saying that you're basically an engineer. I didn't mean to insult you. The thing is, you are way, way, way at a greater height than that. You have been following your passion. You have been building on what you love to do. So, can you tell us how your journey began as an engineer, even though it started like the most of us who are engineers, and we don't know what you're even doing, but in your case, it's amazing, and you've been a super motivation to us, because you are following your heart. So can you tell us how this journey started, from what you were, when did the whole thing get into your mind, who was your motivation, who inspired you, and how did the journey get you so far? So tell us how was the whole journey. Come on. Okay, so journey started in school time ilana school 12th ke apathe athletics ilum kaiyalukku undayirunnu. So അന്ന് എന്റെ പിടി സാർ പറഞ്ഞു, മേബി ഐ ഷുഡ് ഗിവ് എ ട്രൈ ഗോയിങ് ടു ജിം. സോ എന്റെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ ഇമ്പ്രൂവ് ചെയ്യാൻ വർക്ക്ഔട്ടും കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ തുടങ്ങിയത് ശരിക്കും പറഞ്ഞാല്. പിന്നെ അത് കൂടുതൽ ഉണ്ടായിരുന്നു ഈവൻ ആഫ്റ്റർ ഗെറ്റിംഗ് ഇൻ ടു കോളേജ്, അപ്പോഴും വർക്ക്ഔട്ടും കാര്യങ്ങളൊക്കെ സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. സോ അന്ന് തൊട്ട് ഒരു പാഷൻ ഉണ്ടായിരുന്നു ഈ ഒരു വർക്ക്ഔട്ട് റിലേറ്റഡ് സ്റ്റെപ്പ് തൊട്ട്. അങ്ങനെയാണ് ഇത് തുടങ്ങിയത് ശരിക്കും പറഞ്ഞത്. ഞാൻ തേർഡ് ഇയർ അടുത്തേക്ക് ഞാൻ ട്രെയിനിങ് സ്റ്റൈൽ കുറച്ച് മാറ്റി, ഞാൻ ഒരു പുതിയ സ്റ്റൈലോട് ഇൻക്ലൂഡ് ചെയ്യാൻ തുടങ്ങി.
അപ്പം പിന്നെ ഇപ്പം അതിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ okay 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 so like you so even though your faculty said okay try to work out try hitting the gym and do workout so when was the point when you thought okay this is what I'm meant to do this is what I want to do and if since you said school or time arnal and that was like some 5 years ago right so it's been a 5 year old journey or a some six, let's say 5 to 6 year old journey and if it is still going on that's because you were consistent and consistency is something which all of us like you know we are not good at that somewhere we drop out so how did you keep it going so tell us about it because consistency is something which is needed everywhere in every aspect every field so how was that yeah appo parna olane aa oru samayam keri പക്ഷെ എനിക്ക് ആ ഉടനെ കേറിയപ്പോൾ ഇൻട്രസ്റ്റ് ഒന്നും തോന്നിയില്ല എനിക്ക് ജസ്റ്റ് ഇപ്പോ എന്താ പറഞ്ഞാൽ അത്ലറ്റിക്സിന്റെ പെർഫോമൻസ് കൂട്ടണം ആ ഒറ്റ മോട്ടീവ് മാത്രമേ എനിക്ക് ഉള്ളായിരുന്നു പക്ഷെ എനിക്ക് കഴിഞ്ഞ ഒരു ഓൾമോസ്റ്റ് 12th കഴിഞ്ഞ അപ്പോഴത്തേക്ക് ഐ സ്റ്റാർട്ടഡ് ലവിങ് ഇറ്റ് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെടാൻ തുടങ്ങി ആ ഒരു പ്രോസസ് ലൈക്ക് വൺസ് വി സീ റിസൾട്ട് ഇറ്റ് ബിക്കംസ് ആൻ അഡിക്ഷൻ എന്ന് പറയുന്നില്ലേ അപ്പൊ നമുക്ക് സ്വന്തമായിട്ടുള്ള ചേഞ്ചസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു ഇൻസ്പിറേഷൻ തോന്നാൻ തുടങ്ങി അപ്പൊ ഓരോ ദിവസം മാക്സിമം ബെറ്റർ ചെയ്യാൻ നോക്കണം തോന്നി അപ്പൊ അങ്ങനെ ടൈം കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി ഇതിലോട്ട് അത് പലരും കൊറേ കഴിയുമ്പോൾ വിട്ടുപോകുന്നതാണ് കാരണം നമ്മൾ വിചാരിക്കുന്ന പെട്ടെന്ന് റിസൾട്ട് വേണമെന്നാ നമുക്ക് ഫസ്റ്റ് തിങ് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം ഇത് കുറച്ച് പേഷ്യൻസ് വേണം ഇത് ഒരു പ്രോസസ് കാണണമെങ്കിൽ ഇതൊരു വലിയ പ്രോസസ് ആണ് അപ്പൊ റിസൾട്ട് ആണെങ്കിൽ ഉറപ്പായിട്ടും പേഷ്യൻസ് വേണം നമ്മളെല്ലാവരും ധൃതി പിടിച്ചത് സോ നമ്മൾ അവസാനം ഒരു ഒരാഴ്ച ഒരു മാസം നമുക്ക് കഷ്ടപ്പെട്ട് ഒന്നും കാണുന്നില്ലെന്ന് കാണുമ്പോൾ നിർത്തും പക്ഷെ അതങ്ങനെയല്ല നമുക്ക് ആ ഒരു പ്രോസസ് ഇഷ്ടപ്പെട്ട് അത് ട്രസ്റ്റ് ആണ് അത് ട്രസ്റ്റ് ചെയ്യണം ശരിക്കും പറഞ്ഞാല് So okay so it's basically about a process which involves loving what you are doing and showing patience for the result for the outcome right don't expect an overnight result but a slow process okay exactly, yeah. Awesome so yes that is something that has to be actually noted because that is where all of us drop out like I mentioned before immediate result patience illarga adha ethem valiya prashnam okay and I was just going through your profile, your Instagram profile and your YouTube channels and everything and all of your videos, like, it is crazy, I mean, unbelievable things that you do. Etra push-ups, etra handstands, also, you look more like you were not made, like, you didn't have bones in you, elastic for a can. You have been doing a lot of crazy things and I came across one specific term which you have to explain today, now. I came across this called calisthenics, okay? So calisthenics is something which I personally came across here when I started going through your profile, that is, and I kind of, you know, asked a couple of people I know, hey, do you know what this is? So I have no idea in that what calisthenics or anything of that sort, and I'm sure if you guys are, like, you know, if the viewers also have an idea of what it is, I am really sure they don't know, or maybe some of them know. So tell us what calisthenics is or what is its effect or when did you start doing it or did you have a coach did you have some kind of training that you went through or how did you do it tell us about it okay calisthenics nu parna basically nammal ഒരു സ്റ്റൈൽ വർക്ക്ഔട്ട് മാത്രമാണ് അല്ല വലിയ വലിയ സംഭവമൊന്നുമല്ല കാലിസ്തനിക്സ് എന്ന് പറഞ്ഞാൽ സ്വന്തം ബോഡി വെയിറ്റ് യൂസ് ചെയ്ത് യു ആർ വർക്കിംഗ് ഔട്ട് അത്രേ ഉള്ളൂ സോ ബേസിക്കലി നമ്മൾ ജിമ്മിൽ പോകുമ്പോൾ എന്താണ് ചെയ്യുന്നത് നമ്മള് മെഷീൻസ് അല്ലെങ്കിൽ ബാർബിൾ ഡംബിൾസ് അതൊക്കെ ആയിരിക്കും നമ്മള് എക്സ്ട്രാ റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നത് ഈ കാലിസ്തനിക്സ് വരുമ്പോൾ വി ആർ യൂസിങ് അവർ ഓൺ ബോഡി വെയിറ്റ് ആസ് റെസിസ്റ്റൻസ് അത്രേ ഉള്ളൂ നമ്മൾ അത് വെച്ചപ്പോൾ ബേസിക് ഇപ്പം പറഞ്ഞാൽ പുഷപ്സ് പുള്ളപ്സ് അത് പറഞ്ഞ ബേസിക് എക്സസൈസ് അവിടെ നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞത്തേക്ക് കുറെ സ്കിൽസും കഴിഞ്ഞ് പഠിക്കാൻ പറ്റും സോ ഇതൊക്കെയാണ് കാലിസ്തനിക്സ് സിമ്പിളി പറഞ്ഞാൽ അത്രേ ഉള്ളൂ നമ്മുടെ സ്വന്തം ബോഡി വെയിറ്റ് വെച്ച് വർക്ക്ഔട്ട് ചെയ്യും All right. So, is the weight loss in endegalum useful or not? Is it just something that you do on a regular basis to remain fit? Is it something of that? നമ്മുടെ എന്താണ് ഗോൾ ഇപ്പം നമ്മൾ ജിമ്മിൽ പോകുമ്പോൾ നമുക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാം വെയിറ്റ് ലൂസ് ചെയ്യാം മെയിൻറ്റെയിൻ ചെയ്യാം എന്തും ചെയ്യാം അല്ലേ സെയിം തിങ് അത് തന്നെയാണ് നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്നത് നമ്മൾ നമ്മുടെ ഗോൾ അനുസരിച്ച് നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ പറ്റും ഈ കാലിസ്തനിക്സ് എങ്ങനെയാണ് Okay, so you can improvise based on the requirement. Like you want to lose weight, then you have to do it accordingly. If I'm gained, then I'll get it. Okay, okay. All right. Awesome. Fine, fine. So did somebody train you calisthenics or was it also like everything else? Tanathana padutu, tanathana train cheyyo cheyyo irunno? Yeah. Ella internetum, YouTubeum thanneyana calisthenics-inte guru. Ella internet, YouTube aanu ende guru okke.
That's awesome. So guys, namkini source illa, trainers illa, aru illa nu paranja, there's no way we can back out of this. We have YouTube, internet, and we have one person here mothathode undu who dependent on internet and YouTube and completely self-made. Okay. Yeah. Yes, so ipo oru fitness trainer vannadukonde we have been having a lot of questions. Okay, so you have mm-hmm. to, so today our intention is to use the maximum information from you. Njangal inna ella informationum eduthitte njangal pothullu. Okay, so one basic question is about weight loss. Okay, so what do you think, so somebody approaches you for weight loss, what is the best workout that you would suggest? And also, besides the workouts that you suggest, so from weight loss in the alkar, a lot of them, they have this wrong idea in their mind saying that if you are your whole point of losing weight, your idea is to lose weight, then correct, they stop. Okay, and that is a very unhealthy habit. Like, they do not know that starvation can cause lead to other health issues or other health problems. So how do you incorporate a healthy diet plan allengil adinte kuda oru proper workout session adu pore thanne ipam chela aalkarku without knowing so they have namukku common at all information nu parney sugar kaichu kenna vannam nokku nalla mara oil food kaichu kenna vannam so these are the basic things that we have in our mind pache idukku completely cut out cheyalam that is also one of the problem again. So how can this be managed in such a way that our basic requirements, basic body requirements are met, at the same time it is not like an over consumption or under consumption, but your body weight is also managed, how do you do that? What do you suggest, how do they go about it? This is a very common question. Okay, man, sir, adepping kittana orpaitam ella oru disability aalgarku vidna most common question aayikum weight loss varonde. So adu albudhonilla. So first of all, start cheyan vendi first thing manasilakkana sambhavam varanalle അതിന് തന്നെ വെയിറ്റ് ലോസ് അല്ല നമ്മൾ ഉദ്ദേശിക്കേണ്ട, ശരിക്കും പറഞ്ഞത് നമ്മൾ ശരിക്കും പറഞ്ഞ ടാർഗറ്റ് ചെയ്യേണ്ടത് ഫാറ്റ് ലോസ് ആണ്. ആ ടേമാണ് നമ്മൾ യൂസ് ടു വൈ ചെയ്യേണ്ടത്. വെയിറ്റ് ലോസ് എന്നാണ്. അപ്പം വെയിറ്റ് ലോസ് നമുക്ക് ഈസി ആയിട്ടാണ് ചെയ്യാൻ. നമുക്ക് വേണ്ടിട്ട് ഇപ്പൊ എക്സാമ്പിൾ പറയാം, നമുക്ക് വേണ്ടി ഒരു കയ്യോ കാലോ കട്ട് ചെയ്ത് കളഞ്ഞാലും വെയിറ്റ് ലോസ് തന്നെ സംഭവിക്കുന്നത്. ദാറ്റ് ഡസ് മീൻ നമുക്ക് ഫാറ്റ് ആണ് കുറഞ്ഞത്. മനസ്സിലായോ? ആലോചിക്കുന്നുണ്ടോ? അപ്പം അത് തന്നെ മനസ്സിലാക്കാം, നമ്മുടെ ഫാറ്റ് ലോസ് ഫാറ്റ് പെർസെന്റേജ് ആണ് നമ്മുടെ ബോഡിയിൽ കുറയ്ക്കേണ്ടത്. കംപ്ലീറ്റ് വെയിറ്റ് അല്ല. ഇപ്പൊ ഈവൻ വെയിറ്റ് ലോസ് ചെയ്താലും നമുക്ക് അത് ഫാറ്റ് ആണെന്ന് ഉറപ്പില്ല പറയാൻ. സോ അപ്പം അത് ഞാൻ മനസ്സിലാക്കുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് വർക്ക്ഔട്ട് എന്ന് പറയുന്ന വർക്ക്ഔട്ട് ഇല്ല ഈ വെയിറ്റ് ലോസിന് അല്ലെങ്കിൽ ഫാറ്റ് ലോസിന്. എല്ലാരും പറയുന്ന എന്താണ് ബെസ്റ്റ്, ഒരു സിംഗിൾ എക്സസൈസ് ഉണ്ട് അത് ചെയ്താൽ ഉടനെ ഫാറ്റ് ലോസ് സംഭവിക്കുന്നു, അങ്ങനല്ല. നമുക്ക് എന്ത് ഇഷ്ടമുള്ള സംഭവം ചെയ്ത് ഫാറ്റ് ലോസ് സംഭവിക്കാം അല്ലെങ്കിൽ നടത്താൻ, അല്ലാതെ നമ്മൾ ഒരു കട്ട വർക്ക്ഔട്ട് റൂട്ടിനോട് ഇറങ്ങി ചെന്നിട്ട് ഉടനെ കുറെ വർക്ക്ഔട്ട് ചെയ്ത് പറഞ്ഞാൽ ഒരിക്കലും ഫാറ്റ് ലോസ് വരത്തില്ല. നമ്മളത് ഒരു പ്രോസസ് ആണ്, അത് സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാൻ പറ്റണം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവം ചെയ്താൽ മാത്രമേ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ പറഞ്ഞ കൺസിസ്റ്റന്റ് ആക്ഷൻ ആയിരിക്കും വേണ്ടത്. കാരണം നമുക്ക് ഒന്നോ രണ്ടോ ദിവസവും ആഴ്ചയോ മാസങ്ങളോ കിട്ടത്തില്ല ഇനി ചിലപ്പോ ഈ നമുക്ക് വേണ്ട റിസൾട്ട്. അത് പിന്നെ പിന്നെ അവിടെ തന്നെ നിക്കണമെങ്കിൽ നമുക്ക് എന്താ പറയണ്ടേ, യു ഹാവ് ടു ലവ് വാട്ട് യു ഡു, അതാണ് ബേസിക് സംഭവം. ബേസ് ലൈൻ ബോട്ടം ലൈൻ അതാ സംഭവം. സോ യാ, സോ വാട്ട്എവർ യു ഡു ബേസിക്കലി ഇതാ. ചിലർക്ക് ഇപ്പൊ അത് ജിമ്മിൽ പോകണം താല്പര്യം കാണത്തില്ല, അവർക്ക് വെയിറ്റ് ട്രെയിനിങ് ആയിരിക്കും ഇഷ്ടമല്ലായിരിക്കും. ചിലർക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞ കാൽസ്റ്റിക്സ് ആയിരിക്കും താല്പര്യം, ചിലർക്ക് മേ ബി ഫുട്ബോൾ കളിക്കാനും താല്പര്യം, ചിലർക്ക് നടക്കാൻ പോകാൻ താല്പര്യം. ഈ എന്ത് ആക്ടിവിറ്റി കുഴപ്പമില്ല, ഇവർ ജസ്റ്റ് ഇത് ഇൻക്ലൂഡ് ചെയ്യണം ഒരു ലോങ് സസ്റ്റൈനബിൾ ആയിട്ട് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ. പിന്നെ പറയുവാണെങ്കിൽ ഓഫ്കോഴ്സ് നമുക്ക് ഡയറ്റ് ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്. നമ്മൾ എങ്ങനെ പോയാലും ഫാറ്റ് ലൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന എനർജിയെക്കാട്ടിലും കുറവാണ് കൺസ്യൂം ചെയ്യാൻ, അതാണ് കാലറി ഡെഫിസിറ്റ് ഡയറ്റ് എന്ന് പറയുന്നത്. നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതിനേക്കാളും കുറവാണ് കൺസ്യൂം ചെയ്യാൻ. അപ്പഴേ നമുക്ക് എനർജി ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മള് വർക്ക്ഔട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തും കഴിക്കാനുള്ള അധികാരമൊന്നുമില്ല, ലൈസൻസ് അല്ല, ലൈസൻസ് ഇല്ല ശരിക്കും പറഞ്ഞാല്. വർക്ക്ഔട്ട് ചെയ്തപ്പോ എനിക്ക് ഇനിയും അത് കഴിക്കാം ഇത് കഴിക്കാം അങ്ങനൊന്നല്ല, നമ്മൾ എനർജി ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പഠിക്കണം.
ഈ കുറച്ച് ബേസിക്സ് പഠിച്ചാൽ ഈ ഫാറ്റ് ലോസ് ഒക്കെ നമുക്ക് ഭയങ്കര എളുപ്പമാണ്, ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട ഒരു ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. അല്ല ഓക്കേ, സോ ഐ തിങ്ക് എല്ലാരും മോസ്റ്റ് ഓഫ് ദ ടൈം ഈ ഒരു തിയറി പറഞ്ഞു കൊടുക്കുന്നില്ല, സംബഡി അപ്രോച്ച് ചെയ്ത് തീർക്കും എല്ലാരും. ദാറ്റ്സ് വാട്ട് ഐ തിങ്ക്. അതെ, ഞാൻ കാണുന്നത് പറഞ്ഞാല് ഇപ്പം ഫാറ്റ് ലോസ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ചെല്ലും ഒരു ഫിക്സഡ് സ്ട്രിക്ട് ഡയറ്റ് കൊടുക്കും, അതുപോലെ കുറെ വർക്ക്ഔട്ട് റൂട്ടീൻ കൊടുക്കും, അതുകൊണ്ട് ഒരുമിച്ച് മിക്സ് ആയി കൊടുത്ത് ചിലപ്പോൾ 1-2 months അത് അവർക്ക് ഉള്ള റിസൾട്ട് കിട്ടും മേ ബി. പക്ഷെ അവർക്ക് എന്തിനാണ് അത് ഓരോ കാര്യങ്ങൾ ചെയ്തതെന്ന് അവർക്ക് അവർക്ക് അറിയത്തില്ലായിരിക്കും. അവർ അതുപോലെ ഫോളോ ചെയ്ത് പോയി, പക്ഷെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവരെന്ത് പറ്റും, അവർ തിരിച്ച് ആ സെയിം റൂട്ടീനോട്ട് പോകും. പിന്നെ അവരെങ്ങനെയായിരുന്നു അതുപോലെ തന്നെ തിരിച്ചു കയറി പോകും. അവർക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയത്തിന് പകരം എഡ്യൂക്കേറ്റ് ആവണം, നമ്മൾ എന്താണ് ചെയ്യേണ്ടത് നമ്മൾ പഠിച്ചിരിക്കണം. Awesome. Not all trainers are like you, Nipun. I think a lot of people have to look up to you. Okay, so idupom weight loss in the case njan parnada, so idu pole thanne there on the other hand we have the other extreme situation, which is weight gain alla. This has to do with the korchu leaner body side lotulla aalkaru pettittulladayirunnu. Okay, so those who are lean, they have this mindset that I'm lean, so no matter how much ever I consume, it is not going to put on, it's not going to show on my body, so and etra kaichalum korappilla, so they hog on whatever come across. And also another thing is they think that they don't have to work out. That is also a wrong concept, because being lean again doesn't mean you're healthy. There must be basic things that have to be done. Abam ivarukku what kind of workouts would you suggest, Raja? In such a way that sometimes they are hesitant to work out because they are afraid of losing more weight. So that is also a situation. Abam anganathu ulla aalkarattu what do you suggest, how do they go about it, and endha cheyanda the food engane handle cheyanam rendu kooda engane incorporate cheyanam? Okay, അത് ബേസിക്കലി പറയുകയാണെങ്കിൽ ഇപ്പം വെയിറ്റ് ഗെയിൻ, അപ്പൊ മുമ്പ് എന്താ പറഞ്ഞ ഞാൻ വെയിറ്റ് ലോസ് അല്ലെങ്കിൽ ഫാറ്റ് ലോസ് ആയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് എനർജി ബാലൻസ് ആണ് ഇത് ഉദ്ദേശിച്ചത്. ഓക്കെ, നമ്മൾ കൂടുതലും സ്പെൻഡ് ചെയ്യണം നമ്മൾ കഴിക്കുന്നതിനേക്കാളും കൺസ്യൂം ചെയ്യുന്നതിനേക്കാളും. സോ അതിന് നേരെ തിരിച്ചാണ് നമ്മൾ ഇവിടെ ചെയ്യേണ്ടത് വെയിറ്റ് ഗെയിൻ വരുമ്പോ. ഓക്കെ, അപ്പം എന്താ പറഞ്ഞ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന എനർജിക്കാളും കൂടുതലും കൺസ്യൂം ചെയ്യണം, കാലറി കൂടുതൽ വേണം, അതാണ് കാലറി സർപ്ലസ് ഡയറ്റ് എന്ന് പറഞ്ഞത്. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഡയറ്റ് നോക്കും, നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന എനർജിയെക്കാളും കൂടുതൽ കൺസ്യൂം ചെയ്യണം, അതാണ് ഏറ്റവും ബേസ്. പിന്നെ ഉറപ്പായിട്ടും നമുക്ക് ഇപ്പം വെയിറ്റ് ഫാറ്റ് ലോസ് ആയാലും ശരി വെയിറ്റ് ആയാലും ശരി, നമ്മുടെ സ്ലീപ്പ് പാറ്റേൺസ് ഒക്കെ കറക്റ്റ് ആയിരിക്കും, ഫിക്സ്ഡ് ആയിരിക്കണം. നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു 6-6.5 hours എങ്കിലും മിനിമം കിട്ടിയിരിക്കണം, 7-8 ഒക്കെയാണ് ഒപ്റ്റിമം എന്ന് പറയാൻ പറ്റുന്നത്. സ്ലീപ്പ് സൈക്കിള് പലരും പല ടൈമിലായിരിക്കും കിടന്നുറങ്ങുന്നത്, പല സമയം എണ്ണീക്കും. അപ്പൊ നമ്മുടെ ബോഡിക്ക് എങ്ങനെയാണ് അതിന് അഡാപ്റ്റ് ആകുന്ന ഒരു ഇത് കൊടുക്കാറില്ല, കറക്റ്റ് റിക്കവറിക്കോ ഒന്നും ഒരു ചാൻസ് കൊടുക്കുന്നില്ല. അപ്പൊ അതിന് ഏറ്റവും വലിയ മിസ്റ്റേക്ക് ഞാൻ കാണുന്നതാണ്, സ്ലീപ്പ് സൈക്കിള് ഫുൾ തെറ്റിക്കിടക്കുകയും പല ആൾക്കാരെയും. സോ അത് വെയിറ്റ് ഗെയിനൊക്കെ എനിക്ക് അഫക്ട് ചെയ്യും ശരിക്കും പറഞ്ഞാല്, ഉറപ്പായിട്ട് നമുക്ക് റിക്കവർ ചെയ്യാൻ ടൈം കൊടുക്കണം ബോഡിക്ക്. അപ്പം ഇങ്ങനെ പറയുവാണെങ്കിൽ ഇപ്പം പറഞ്ഞ പോലെ കാലറി സർപ്ലസ് ഡയറ്റ് ഫസ്റ്റ് ഓഫ് ഓൾ, സ്ലീപ്പ്, പിന്നെ ഇതുപോലെ തന്നെ വർക്ക്ഔട്ട് ചെയ്യണ്ട എന്നുള്ള മിസ്കൺസെപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് എന്ത് വേണമെങ്കിൽ കഴിക്കാൻ പറ്റുമെന്ന് ഒരു മിസ്കൺസെപ്ഷൻ ഉണ്ട്. അപ്പൊ നമ്മളിപ്പം കഴിക്കുമ്പോൾ നമുക്ക് കൂടുതലും പ്രോട്ടീൻ റിച്ച് ഫുഡ് ഒക്കെ കഴിക്കണം, അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. അതന്നെ ഉറപ്പായിട്ട് നമ്മൾ വർക്ക്ഔട്ട് ചെയ്യണം, കാരണം വർക്ക്ഔട്ട് ചെയ്യുമ്പോൾ ഫൈബേഴ്സ് ഒക്കെ ബ്രേക്ക് ഡൗൺ ആയിട്ട് നമ്മൾ കറക്റ്റ് ന്യൂട്രീഷൻ ഉണ്ടെങ്കിൽ അത് തിരിച്ച് ഫോം ചെയ്ത് വരുമ്പോൾ അത് ശരിക്കും പറഞ്ഞു എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. പല ആൾക്കാരും മിസ് ഔട്ട് ചെയ്യുന്നുണ്ട്, കാരണം ഇപ്പം ഇപ്പം തന്നെ കേസ് എടുക്കുവാണെങ്കിൽ ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഒരു തിന്നായിട്ടുള്ള ലീനായിട്ട് ഒരാള് ജിമ്മിൽ പോവാണെങ്കിൽ അവരോട് ചോദിക്കും, നീ എന്തിനാണ് ജിമ്മിൽ പോകുന്നത്? അത് ചോദിച്ച സംഭവമാണ്, നിനക്ക് തന്നെ ആവശ്യമാണ്, നീ ഇനിയും ഒന്നും ഇല്ലാതായി പോകത്തില്ല എന്നൊക്കെ ചോദിച്ചാൽ അവരെ കളിയാക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതൊന്നും ചോദിക്കാത്ത സംഭവമാണ്, ദേ ഹാവ് ടു ഗോ. അവരുടെ ഒരു ട്രാൻസ്ഫോം ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ട് അവർ പോയി ചെയ്തേരെ പറ്റത്തുള്ളതൊക്കെ. Yes. So I just saw a question here, so I forgot to mention this at the beginning of the session. So guys, if you have any questions, there is a place here, there's a button here where you can type your questions and send, because comments le vandha kaniyumalam, since so many comments keep popping up, you know, we might miss out. Yes, anyway, I'll come to that question at the end of the session. Alright, so from weight loss in the scenario, I'll tell you. So there is another problem which is faced, not just, I would say, being a girl, I think, inikkum ee oru doubt undayirunnu.
So when you go to the gym and when you are trying to lose weight, okay, lose weight meanwhile when you are asked to do weights, like, you know, even if it's a small dumbbell or it is a weight squat or whatever you are asked to do, you are a little hesitant because you doubt, okay, yan weight lose yan aayittu train cheyidatta, if I do weights again before that I will need to do, or also there's another a wrong concept, or I don't know what you would call it, among women that doing weights would make them bulky like a man, which they don't want. So aa oru sambhava mind lo ullathu kondu they are again hesitant to do weights. So what is your word, what do you, how do you encourage women or everybody in that case? ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. പല ആൾക്കാർക്ക് ഇപ്പോഴും ഒരു മിസ്കൺസെപ്ഷൻ ഉള്ള സംഭവം തന്നെയാണ്. കാരണം ലേഡീസ് ജിമ്മിൽ പോയി അല്ലെങ്കിൽ വെയിറ്റ് ട്രെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അടുത്ത ദിവസം മസ്കുലായിട്ട് ഇറങ്ങി വരുമെന്ന്. അങ്ങനെയാണ് കേസെങ്കിൽ ആണുങ്ങൾ കഷ്ടപ്പെട്ട് വർക്ക്ഔട്ട് ചെയ്തതിന് അർത്ഥമില്ലാതായിരിക്കും. അവർക്ക് കഷ്ടപ്പെട്ട് വർക്ക്ഔട്ട് ചെയ്തിട്ട് പോലും മസിൽ വെക്കുന്നില്ല. അപ്പോഴാണ് ഈ ലേഡീസ് വിചാരിക്കുന്നത് അവർക്ക് ഒരു ദിവസം കൊണ്ട് ജിമ്മിൽ പോയാൽ മസിൽ വെക്കുന്നു. എനിക്ക് ആ ഒരു കോൺസെപ്റ്റ് തന്നെ മനസ്സിലാകുന്നില്ല. പക്ഷെ അപ്പോൾ മനസ്സിലാക്കുന്ന കാര്യം തന്നെ ഈ മസിൽ ബിൽഡിംഗ് ഹോമോൺ എന്ന സംഭവം ഉണ്ട്, അതാണ് ടെസ്റ്റോസ്റ്റെറോൺ. ഓക്കെ, അത് മെയിലിലാണ് കൂടുതലുള്ള, മെയിലിലാണ് ഉള്ളത്. പിന്നെ ഫീമെയിൽ ഹോമോൺ എന്ന് പറഞ്ഞാൽ ഈസ്ട്രജൻ ആണ്, അത് ഇതിനെ എയ്ഡ് ചെയ്യുന്ന സംഭവമല്ല ശരിക്കും പറഞ്ഞാല്. സോ ടെസ്റ്റോസ്റ്റെറോൺ ഫീമെയിൽ ബോഡിക്ക് അത് കുറവാണ്, അതുകൊണ്ട് തന്നെ മസിൽ ബിൽഡിംഗ് അവിടെ അത്ര നടക്കാൻ പോകുന്നു. ഉറപ്പായിട്ടും എല്ലാരും ചെയ്യണം സംഭവം, എല്ലാരും വെയിറ്റ് ട്രെയിൻ ചെയ്യണം. അവരുടെ ഗോൾ എന്താണ്, ഇപ്പൊ ടോണിംഗ് ഒക്കെ ആയിരിക്കും, എല്ലാരും പോയി ചെയ്യുന്ന പറഞ്ഞാൽ കൊറേ കാർഡിയോ അങ്ങോട്ട് ചെയ്യും, ഒരു ഗുണം വരാൻ പോകുന്നില്ല. ഗുണം ഫാറ്റോ സംഭവിച്ചിരിക്കും, പക്ഷെ അവർക്ക് വേണ്ട ഷേപ്പോ ഒന്നും കാണത്തില്ല. And also about strength, please talk about strength too, they are missing out that factor also. Hello yeah, so I was just saying that if you could talk to them about the strength factor which is involved in doing weights, adum kuda parayanengil, because women just want to lose weight and look slim and slender. Our thought is thought matra ullu mind varunathu, pashe strength gain cheyanam angathe oru sambhavam which is not occurring to a lot of people, but yeah, there are some people but then not everybody, so I think you should talk about that too. Strength wise parayanengilo, strength wise parayanengilo, ladies in case alle, yes ലേഡീസിന്റെ കേസ് ആണെങ്കിൽ ഇപ്പം ഇപ്പൊ എല്ലാവർക്കും സ്ട്രെങ്ത് വേണം തന്നെ ഉണ്ട്. അല്ലാതെ ഇപ്പൊ എന്താ പറയുന്നത്, ഇപ്പൊ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ജസ്റ്റ് വെയിറ്റ് ട്രെയിനിങ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ഉറപ്പായിട്ടും നമുക്ക് ആ ഒരു ടോൺനെസ് കിട്ടും, നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ലേഡീസ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ പിന്നെ ഒരു സംഭവം പറഞ്ഞാൽ കുറെ പേർക്ക് ഒരു ഗോൾ ആയിരിക്കുമല്ലോ ഈ ഫാറ്റ് ലോസ്, അപ്പൊ അതിനെ ഹെൽപ്പ് ചെയ്യുന്ന ഏറ്റവും നല്ല സംഭവമാണ് ഈ വെയിറ്റ് ട്രെയിനിങ്. ഓഫ് കോഴ്സ് കാർഡിയോ വേണം, അത് കഴിഞ്ഞിട്ട് വെയിറ്റ് ട്രെയിനിങ്ങും വേണം. എന്താന്ന് ചോദിച്ചാല് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുമ്പം ഞാൻ നമ്മൾ പറഞ്ഞ പോലെ മസിൽ ബ്രേക്ക് ഡൗണും അത് റിക്കവറിയും അതൊക്കെ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മെറ്റബോളിസം ഹൈ ആയിരിക്കും ആ ഒരു ടൈമില്, ഒരു 24 hours അല്ലെങ്കിൽ 24 hours ഹൈ ആയിരിക്കും. അതിന്റെ പേരാണ് ഈ ഇപോക്ക് എഫക്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആഫ്റ്റർ ബോർണിംഗ് എഫക്ട് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ മെറ്റബോളിസം ഹൈ ഉണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി ആ സമയത്ത് നമ്മുടെ ഒന്നും ചെയ്യാതെ തന്നെ നമ്മുടെ കാലറീസ് ബേൺ ചെയ്തോണ്ടിരിക്കും. ചെയ്യുന്നുണ്ട് അത് പല ആൾക്കാരും മറന്നു പോകുന്നു. അത് കാർഡിയോ നോക്കുവാണെങ്കിൽ കാർഡിയോക്ക് അത് വരത്തില്ല, കാർഡിയോക്ക് ആ നമ്മൾ ചെയ്യുന്ന സമയത്തുള്ള എഫക്ട് മാത്രമേ ഉള്ളൂ കാർഡിയോക്ക് വരുന്നത്. പക്ഷെ വെയിറ്റ് ട്രെയിനിങ് ആണെങ്കിൽ ആഫ്റ്റർ 24 hours അല്ല വിദിൻ 24 hours നമുക്ക് ആ എഫക്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ആ മെറ്റബോളിസം. സോ ഈവൻ ഇഫ് യു ഡു നതിങ് യു ആർ സ്റ്റിൽ ബേണിംഗ് മോർ കാലറീസ്. So all the women, ladies, all of you are happy, right? You have got all the required information. And if you need more information, please feel really free to ping Nipun. Ask him questions. Bug him. He's all there. So endayalum Nipun's fans ellarum ensure that life to kayumbothekkum message edu thagarkkunnathayirikkum. So even before, yes, just for your information, even before we, the first time when the posters were out, you had a huge fan base, trust me. So everybody who was, especially the ladies lot, were waiting for the live. Well, everybody has passed into the live to see you. And then, yes, you have to share very important information. That's about women and doing weight or weight loss and doing lifting weight. Coming to the diet or if you open Instagram, for instance, okay, Instagram or let's say which has been cut to
കൺഫ്യൂസ്ഡ് ലോട്ട് ഓഫ് ഇൻഫർമേഷൻ സോ പീപ്പിൾ ആർ കൺഫ്യൂസ്ഡ് അബൌട്ട് ദ ഡയറ്റ് പ്ലാൻ ഒരു പേജ് പറയും ഈ ഡയറ്റ് ഫോളോ ചെയ്യും വേറൊരു പേജ് പറയും ഈ പ്ലാൻ ഫോളോ ചെയ്യും എവരിബഡി ഈസ് കൺഫ്യൂസ്ഡ് കിഡ്നി ഫെയിലിയേഴ്സ് ഉണ്ട് അങ്ങനത്തെ കുറെ ഇഷ്യൂസ് പറയുന്നുണ്ട്. So besides these two, what other, if you think of any other diet plan, what do you suggest? അല്ലെങ്കിൽ how can this be executed properly in such a way that nobody is affected? Like, ഒരു രീതിയിലും സൈഡ് എഫക്ട്സ് ഉണ്ടാവാത്ത രീതിയിൽ എങ്ങനെ? And also if it is or and also I want to know if it depends on your body type or your body type as there is a nammala diet mass no so tell us about that okay first of all intermittent fasting oru parnalle adu oru complete oru diet alla shrikum parna intermittent fasting parna just oru protocol nu parayam namukku oru diet ina protocol adu oru fasting method aanu okay ennu parayumbom ഫോർ എക്സാമ്പിൾ അതിന്റെ ഏറ്റവും ബേസിക് അല്ലെങ്കിൽ ഏറ്റവും കോമൺ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് പ്രോട്ടോകോൾ എന്ന് പറഞ്ഞാൽ 16:8 ആണ് എന്ന് പറയുമ്പോൾ 16 hours നമ്മൾ ഫാസ്റ്റ് ചെയ്യും ബാക്കി 8 hours നമ്മൾ കൺസ്യൂം ചെയ്യും മനസ്സിലായോ നമ്മൾ പറയുവാണെങ്കിൽ നൈറ്റ് ഒരു 9 hours നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡിന്നർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ നമ്മൾ ഒരു 12 or 1 hours നമ്മൾ നെക്സ്റ്റ് നമ്മുടെ പിന്നെ നമുക്ക് ആ ഫാസ്റ്റിംഗ് തീരുന്നത് ബ്രേക്ക് ചെയ്യുന്നത് അത് വേറെ ഉണ്ട് 20 hours ഫാസ്റ്റ് ചെയ്ത് 4 hours കൺസ്യൂം ചെയ്ത വിൻഡോ ഉണ്ട് അങ്ങനെ പല രീതിയിലുണ്ട് അപ്പം നമ്മൾ എന്ത് ഡയറ്റ് എടുത്താലും ഇത് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു പ്രോട്ടോകോൾ മാത്രമാണ് നമ്മൾ എവിടെയും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും നോർമൽ ഞാൻ കണ്ടുവരുന്നത് അത് കൂടുതലും കീറ്റോ ഡയറ്റുമായിട്ട് ലിങ്ക് ചെയ്താണ് അപ്പൊ ഇനി കീറ്റോ ഡയറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ അത് എന്ത് പറയുന്നത് ഒരു ഹൈ ഫാറ്റ് പ്രോട്ടീൻ അല്ലെങ്കിൽ ലോ കാർബ് അങ്ങനത്തെ വരുന്ന ഡയറ്റ് ആണ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ഇല്ലെന്ന് തന്നെ പറയാം അതാണ് കീറ്റോ ഡയറ്റ് വരുന്നത് പിന്നെ ഇപ്പം തന്നെ എന്താ പറയുന്നത് ഹെയർ ഫോൾ അങ്ങനെയൊക്കെ വരുന്നെന്ന് പറഞ്ഞാല് തുടക്കം ഒരു സമയത്ത് നമുക്ക് ബോഡി അഡാപ്റ്റ് ആവാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും ഒരു ഡയറ്റ് കയറുമ്പോൾ ആ സമയത്ത് ഒരു ചേഞ്ച് ആണ് ഈ ഹെയർ ഫോളും കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മുടെ ഈ വേണ്ടത് സെൽസും കാര്യങ്ങളൊക്കെ ഡൈ ചെയ്ത് പോകുന്നതാണ് അതുകൊണ്ട് പിന്നെ റീജനറേറ്റ് ആവും അപ്പൊ ആ ഒരു ഷോർട്ട് ടൈമിൽ ആ ബോഡി അഡാപ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് ഈ ഹെയർ ഫോൾ സംഭവിക്കുന്നത് അത് കുഴപ്പമില്ലാത്ത സംഭവമാണ് അത് ഓക്കെ ഫൈൻ ഓൾറൈറ്റ് സോ അതുപോലെ തന്നെ വേറെ ഒരു ഡൗട്ട് വാസ് സിമിലർ ടു ദാറ്റ് സോ ആൾക്കാർക്ക് ഇതുപോലെ ഡൗട്ട് ഉണ്ടായിരുന്നു വിച്ച് ഈസ് മോർ എഫക്റ്റീവ് വെൻ ഇറ്റ് കംസ് ടു ഫാറ്റ് ലോസ് ആം ഐ റൈറ്റ് യാ weight loss or fat loss alle okay fat loss if in the scenario of doing cardio or heat so which they want to know which is more effective alengila does these two come under two different categories or are they performed in two different scenarios which is recommended when okay heatum cardio alle yes okay cardio heatum randum aalgal focus cheyina endina nenchal orappayum fat loss thanneyana cardio nu parna njan munpa parna pole thanne അതിന് ആ ഒരു നമ്മൾ ചെയ്യുന്ന സമയത്തുള്ള എഫക്റ്റ് മാത്രമേ കാണത്തുള്ളൂ ബട്ട് ഓൺ അതർ ഹാൻഡ് നമ്മൾ ഹിറ്റ് ചെയ്യുമ്പോൾ അതിനൊരു ആഫ്റ്റർ ബേണിംഗ് എഫക്ട് ഉണ്ട് അത് ചിലപ്പോൾ ഒരു 30 minutes ആയി കാണത്തുള്ളൂ വർക്ക്ഔട്ട് എന്ന് പറയുമ്പോൾ പക്ഷെ അതിന്റെ എഫക്ട് അടുത്ത 24 hours ലാസ്റ്റ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വെയിറ്റ് ട്രെയിനിങ് പറഞ്ഞ പോലെ തന്നെ ഇവിടെയും വരുന്നത് സോ അതാണ് ഇതിന്റെ മെയിൻ ഡിഫറൻസ് ഹിറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഹൈ ഇന്റൻസിറ്റി ഇന്റർവെൽ ട്രെയിനിങ് അതിന്റെ പേര് തന്നെ ഹൈ ഇന്റൻസിറ്റി ആയിരിക്കും സ്റ്റഡി പേസിലേക്ക് നമ്മൾ മൂവ് ചെയ്യുന്നത് അത്ര ഇന്റൻസിറ്റി കാണത്തില്ല അതുകൊണ്ടാണ് അതിന് ആ ആഫ്റ്റർ ബേണിംഗ് എഫക്ട് ഇല്ലാത്തത് സോ ഇത് രണ്ടും വെയിറ്റ് ഫാറ്റ് ലോസിന് വരുന്നതാണ് അല്ലാതെ ഒരെണ്ണം മാത്രം ചെയ്യണമെന്നില്ല അത് നമുക്ക് ഡിപെൻഡിങ് ഓൺ ദ ഡേ നമുക്ക് ഏത് വേണമെങ്കിലും ചെയ്യാം ഡിപെൻഡിങ് ഓൺ ദ ഡേ യാ ലൈക്ക് നിങ്ങൾക്ക് ഇപ്പം എല്ലാ ദിവസവും ഹിറ്റ് ചെയ്തോണ്ടിരുന്ന നമുക്ക് ഉറപ്പായിട്ട് നമ്മള് ടയർഡ് ആയിരിക്കും ചെയ്തിട്ട് വൺ ഡേ കംപ്ലീറ്റ് കാർഡിയോ ആക്കാം അങ്ങനെ അങ്ങനെ മാറ്റി ചെയ്യാം Okay, all right, fine. So that is about it. Okay. പിന്നെ വേറെ ഒരു സിനാരിയോ വിച്ച്
there was this one struggle of the regular gym goers who used to hit the gym before the pandemic. So right now, the pandemic was on, the gym closed down. So regular ആയിട്ട് പോകുന്നവർക്ക് ഒരു ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവുമല്ലോ, ജിം പോയി ഇതൊക്കെ ചെയ്താലേ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ. അപ്പം ഈ അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ കുറെ പേര് ദേ ആർ മിസ്സിംഗ് ഇറ്റ് ഔട്ട്. ഓക്കെ, ആൻഡ് ഒരു ഹൗ മച്ച് എവർ ദേ വർക്ക് ഔട്ട് അറ്റ് ഹോം, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ചേഞ്ച് ഒന്നും ബോഡിയിൽ കാണുന്നില്ല എന്നൊക്കെ അങ്ങനെ മേ ബി ജസ്റ്റ് തോന്നലോ അങ്ങനെ എന്തെങ്കിലും മാത്രമായിരിക്കാം. പക്ഷെ what are some workout techniques that you would suggest that can be performed at home as effectively as they could be performed in a gym? നമ്മുടെ വീട് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ജിമ്മിന്റെ അത്രയും എക്യുപ്മെന്റ്സോ അല്ലെങ്കിൽ ആ ഒരു ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടാവണമെന്നില്ല. ഒരു ഇറ്റ്സ് എ കൺഫൈൻഡ് സ്പേസ്, റൈറ്റ്? സോ ആ ഒരു കൺഫൈൻഡ് സ്പേസിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള എക്യുപ്മെന്റ്സ് വെച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റും? യു ഹാവ് എനി സജഷൻ? ആൻഡ് ബിസൈഡ്സ് ദാറ്റ് വേറെയും ഇത് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള വേറെ ഒരു ക്വസ്റ്റ്യൻ ഇപ്പം there are a lot of people on the other hand who cannot go to the gym. They hate going to the gym. Gym പോകുന്നതിന് പകരം they would like to go out, do something else, or നേരത്തെ പറഞ്ഞ പോലെ ഫുട്ബോൾ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ അങ്ങനെ ഫാറ്റ് ബേണിംഗ് ആയിട്ടുള്ള വേറെ എക്സസൈസ് ചെയ്യാൻ ഔട്ട്ഡോർ ആയിട്ട് ചെയ്യാൻ താല്പര്യം ഉള്ളവരും ഉണ്ട്. സോ ടു ദോസ് പീപ്പിൾ വാട്ട് ടു സജസ്റ്റ് ദാറ്റ് ദേ ഡു സോ ദാറ്റ് ഇപ്പം ഒരു ജിമ്മിൽ വർക്ക്ഔട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇഫക്റ്റീവ് ആയിട്ട് ഫാറ്റ് ബേൺ ആവാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഞാൻ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ മുന്നേ പറഞ്ഞായിരുന്നു കാലിസ്തനിക്സ് എന്താന്ന് അല്ലേ. അപ്പം അതിനകത്ത് ഓൾറെഡി പറഞ്ഞു ബോഡി വെയ്റ്റ് ട്രെയിനിങ് ആണ് കാര്യങ്ങൾ എന്നൊക്കെ. അപ്പം ഇപ്പം ജിമ്മിൽ പോകാൻ പറ്റിയില്ലെങ്കിലും ചിലർക്ക് ഉറപ്പായിട്ടും എല്ലാവരും കാലിസ്തനിക്സ് ചെയ്യണമെന്നല്ലേ പറഞ്ഞത്. ചിലർക്ക് വീട്ട് ട്രെയിനിങ് മാത്രമേ ഇഷ്ടം, അവർക്ക് ഒരിക്കലും വേറൊരു ട്രെയിനിങ് സ്റ്റൈൽ അഡാപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. പക്ഷെ ഓൾട്ടർനേറ്റീവ് ആണ് ഈ കാലിസ്തനിക്സ് എന്ന് പറയുന്ന ഒരു ട്രെയിനിങ് സ്റ്റൈല്. കാരണം അന്നത്തെ ബോഡി വെയ്റ്റ് ആണ് കൂടുതലും യൂസ് ചെയ്യുന്നത്, ഭയങ്കര ലിമിറ്റഡ് എക്യുപ്മെന്റ്സ് ആണ് ഉപയോഗിക്കുന്നത്. അതായത് ഒത്തിരി എക്യുപ്മെന്റ്സിന് ആവശ്യമൊന്നുമില്ല, മേ ബി കുറച്ച് എക്യുപ്മെന്റ്സ് ഉള്ളൂ, പുള്ളബാറോ റിങ്സോ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. സോ അതൊരു ഓൾട്ടർനേറ്റീവ് ആണ്, അവർക്ക് ഉറപ്പായിട്ടും അഡാപ്റ്റ് ചെയ്യാം, അത് ഇങ്ങോട്ട് ചെയ്ത് നോക്കാം അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കാലിസ്തനിക്സ്. പിന്നെ പിന്നെന്താന്ന് ചോദിച്ചാൽ അവർക്ക് എങ്ങനെ പ്രോഗ്രാം ചെയ്യണം എന്നറിയാത്തോണ്ടായിരിക്കും അവർ ചിലപ്പം റിസൾട്ട് കാണാത്തതും കാര്യങ്ങളൊക്കെ. കാരണം ഇപ്പൊ എന്റെ ക്ലയൻസ് എന്ന് പറഞ്ഞാൽ കൂടുതലും പേര് എല്ലാരും വീട്ടിൽ തന്നെ ആയിരിക്കും വർക്ക്ഔട്ട് ചെയ്തത്. ജിമ്മിൽ പോകുന്ന എനിക്ക് തോന്നുന്നു എന്റെ ഒരു രണ്ടോ മൂന്നോ ക്ലയൻസ് കാണത്തുള്ളൂ, ബാക്കി എവറിബഡി ഇസ് വർക്കിംഗ് ഔട്ട് ഹോം. കാരണം അതായിരിക്കും അവർക്ക് കംഫർട്ടബിൾ, കാരണം ഈ സമയത്ത് പുറത്തു പോകാനൊന്നും പറ്റത്തില്ല. എന്തോ അല്ല സേഫ്റ്റി ഇഷ്യൂസ് ഒക്കെ കാരണം ദേ വുഡ് ബി ഹെസിറ്റന്റ്. യാ, സോ ആസ് ബിഗിനേഴ്സ് അല്ലെങ്കിൽ ആസ് ഫ്രഷേഴ്സ്, വാട്ട് ആർ സം വർക്ക്ഔട്ട് ടിപ്സ് ദാറ്റ് യു വുഡ് സജസ്റ്റ്? അല്ലെങ്കിൽ വാട്ട് ആർ സം കോമൺ മിസ്റ്റേക്സ് ദാറ്റ് യു ഹാവ് ബീൻ കമ്മിങ് അക്രോസ്, യു ഹാവ് ബീൻ സീയിങ്? ഈ എല്ലാരും ചെയ്യുമ്പോഴത്തേക്കും സോ യു മസ്റ്റ് ബി സീയിങ് എ പാറ്റേൺ, റൈറ്റ്? എല്ലാരും പുതിയ ആൾക്കാർ തന്നെ, എവരിബഡി മസ്റ്റ് ബി മേക്കിംഗ് സം മിസ്റ്റേക്ക് ഇൻ കോമൺ, ആൻഡ് ഐ ആം വെരി ഷുവർ ലോട്ട് ഓഫ് അസ് മസ്റ്റ് ബി മേക്കിംഗ് ദ സെയിം മിസ്റ്റേക്ക്. സോ അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും? ഓക്കെ, കോമൺ മിസ്റ്റേക്സ് പറയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാരും മേക്കിംഗ് ഉണ്ടാകുന്ന മിസ്റ്റേക്ക് ആണ് ഞാൻ മുമ്പ് പറഞ്ഞാൽ വെയിറ്റ് ലോസ് എന്നുള്ള നടക്കുന്ന എല്ലാരും. അപ്പം അവര് കൂടുതലും ശ്രദ്ധിക്കുന്ന കാര്യം അവരുടെ വെയിൻ സ്കെയിലിൽ ചേഞ്ച് വരുന്നുണ്ടോ ഇല്ലയോ എന്നാണ്. ഓക്കെ, അത് ഫസ്റ്റ് ഒരു വലിയ മിസ്റ്റേക്ക് ആണ് ഞാൻ കണ്ടു വരുന്നത്. വെയിൻ സ്കെയിലിൽ ഡിപ്പെൻഡ് ചെയ്യുന്ന കംപ്ലീറ്റ്ലി അവരുടെ ജീവിതം അവിടെ ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംഭവം അങ്ങനെ അല്ല ശരിക്കും പറഞ്ഞാല്, അത് ജസ്റ്റ് ഒരു ഒരു പാരാമീറ്റർ മാത്രമായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. അല്ല അത് മാത്രം അതല്ല എന്റെ തിങ് ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെയാന്ന് ചോദിച്ചാല് നമുക്ക് കംപ്ലീറ്റ് ഓവറോൾ ഫിറ്റ്നസ് പറഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റ് ഡേ ടു ഡേ എനർജി എങ്ങനെയുണ്ട്, നമ്മുടെ ലെവൽ എനർജി ലെവൽ എങ്ങനെയുണ്ട്, നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഡേ ടു ഡേ ആക്ടിവിറ്റീസ് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ. ഓക്കെ, അതൊക്കെയാണ് ഫിറ്റ്നസ് എന്ന് പറയുമ്പോൾ. അതാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ല വെയിൻ സ്കെയിൽ അല്ല. അതുപോലെ തന്നെ വെയിൻ സ്കെയിലിന് പകരം അവർ ശരിക്കും പറഞ്ഞാൽ മെഷർ ചെയ്യേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ അവരുടെ ബോഡി മെഷർമെന്റ്സ് ആണ്, ഇഞ്ച് ലോസ് ഉണ്ടോ എന്നാണ് നോക്കേണ്ടത്. ശ്രദ്ധിക്കേണ്ട കാര്യം അവിടാണ്. പിന്നെ പറഞ്ഞാല് ഇതുപോലെ ഡയറ്റിന്റെ കാര്യത്തില് അവര് ഫാറ്റ് ലോസ് എന്ന് പറഞ്ഞോണ്ട് അല്ലെങ്കിൽ വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞോണ്ട് അവര് പോകുന്നത് പറഞ്ഞാൽ കംപ്ലീറ്റ് സ്റ്റാർവേഷൻ മോഡിലോട്ട് ആയിരിക്കും. ഒന്നും കഴിയാതെ പട്ടിണിയായിരിക്കും കിടക്കാൻ പോകുന്നത്. അവര് അപ്പൊ അങ്ങനെ കിടക്കുമ്പോ അവർക്ക് വേണ്ടിയ ന്യൂട്രിയൻസ് ഒന്നും കിട്ടുന്നില്ല, അവരുടെ ബോഡി കംപ്ലീറ്റ്ലി സ്റ്റാർവേഷൻ മോഡിലാണ് വേണ്ടത്. നമുക്ക് പെർഫോം ചെയ്യേണ്ട അല്ലെങ്കിൽ വേണ്ടിയ ന്യൂട്രിയൻസ് കിട്ടാത്തപ്പോ നമുക്ക് കറക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ സ്ലീപ്പിംഗ് പാറ്റേൺസ് മാറും, അങ്ങനെ പല ഹോർമോൺ ചേഞ്ചസും മാറും. അതുകൊണ്ട് അങ്ങനെ ഒഴിഞ്ഞ് പോവാതെ നോക്കുക എല്ലാരും, കറക്റ്റ് ന്യൂട്രീഷൻ പ്രൊഫൈൽ കിട്ടുന്ന ഫുഡ് ഇൻടേക്ക് നമുക്ക് വേണം. പിന്നെ പോയാലും
പറഞ്ഞല്ലേ, പക്ഷെ നമുക്ക് വേണ്ട ന്യൂട്രിയൻസ് കിട്ടണം, കംപ്ലീറ്റ് സ്റ്റാർവിംഗ് മോഡിൽ പോവില്ലേ. ഉറപ്പായിട്ടും നിങ്ങൾ പറഞ്ഞ പോലെ വെയിറ്റ് ട്രെയിനിങ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ട്രെയിനിങ് ചെയ്തിരിക്കണം, എക്സസൈസ് എനി ഫോം ഓഫ് എക്സസൈസ് ഇൻക്ലൂഡ് ചെയ്തിരിക്കണം. വെയിറ്റ് ട്രെയിനിങ് ചെയ്യണം എന്നല്ല പറഞ്ഞത്, എനി ഫോം ഓഫ് എക്സസൈസ് ഇൻക്ലൂഡ് ചെയ്യണം. ഇതൊക്കെയാണ്. പിന്നെ പ്രോട്ടീൻ കൂടുതൽ കഴിക്കണം, കാരണം ഇതൊക്കെ അതിന് മിസ് ഔട്ട് ചെയ്ത് പോകുന്നത്. അവരെന്തോ വലിയ കുറെ കോംപ്ലിക്കേറ്റഡ് ആക്കി വെച്ചേക്കും ഇതൊക്കെ. ഇതൊക്കെയാണ് ബേസിക് തിങ്സ്. പിന്നെ ഉറപ്പായിട്ടും ഉറങ്ങണം. Okay, fine. So these are the basic things. So guys, if you have more queries or you want a regular training, then you can contact him. He provides training and I'm very confident by the end of the session, you definitely know that he's the man. Okay, so we have some questions from our viewers. One question I had to scroll through the whole thing. പ്രോട്ടീൻ പൗഡർ ഹാംഫുൾ ആണോ, അല്ലെങ്കിൽ എങ്ങനെ അത് കൺസ്യൂം ചെയ്യേണ്ടത്, ഓർ ഏതൊക്കെ ഹാംഫുൾ, ഓർ പ്രോട്ടീൻ പൗഡർ അതൊരു വലിയ കോൺട്രവേഴ്സി ആണ് ശരിക്കും പറഞ്ഞാല്. അതെന്തോ സ്റ്റിറോയിഡ് ആണെന്ന് വിചാരിച്ചോണ്ടിരിക്കുന്നത്. പിന്നെ കുറെ വെള്ളം കുടിക്കുന്നു, അങ്ങനെ കുറെ സംഭവമാണ് വെച്ചേക്കുന്നത് ഈ ഒരു പ്രോട്ടീൻ പൗഡർ എന്ന് കേൾക്കുമ്പോൾ. ശരിക്കും പ്രോട്ടീൻ പൗഡർ അല്ലെങ്കിൽ വേ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ വലിയൊരു ഹാംഫുൾ സംഭവം ഒന്നുമല്ല. അത് നമ്മള് ജസ്റ്റ് നമ്മുടെ നോർമൽ ഫുഡിന്റേക്ക് നമുക്ക് ആഡിക്വേറ്റ് റിക്വയർഡ് പ്രോട്ടീൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയാണ് അതിന്റെ പേര് തന്നെ സപ്ലിമെന്റ് ഇട്ടേക്കുന്നത്. വേ പ്രോട്ടീൻ പറഞ്ഞാൽ നമുക്ക് ഓരോരുത്തരുടെ ബോഡിയുടെ അനുസരിച്ച് വി നീഡ് എ സർട്ടൻ എമൗണ്ട് ഓഫ് പ്രോട്ടീൻ. അത് നമുക്ക് കംപ്ലീറ്റ് ഒരു ദിവസം നമുക്ക് ഫുഡിന് മാത്രം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു അഡീഷണൽ സോഴ്സ് ഓഫ് പ്രോട്ടീൻ ആണ് ഈ വേ പ്രോട്ടീൻ. അല്ലാതെ പറഞ്ഞാല് അത് സേഫ് ഒക്കെയാണ്. Okay, so somebody, so Jemima has asked which brand protein powder is good. Any suggestion for girls? Protein powder intake girls in a wear and then a brand that you would recommend, and guys in a brand that you recommend it. ഇല്ല, അങ്ങനൊന്നും ഇല്ല. ഇപ്പം കുറെ എസ്റ്റാബ്ലിഷ് ബ്രാൻഡ്സ് ഉണ്ട്, അല്ല ലേഡീസിന് വേണ്ടി വേറെ, ഗേൾസിന് വേണ്ടി വേറെ, അങ്ങനൊന്നും ഇല്ല വരുന്നത്. എല്ലാം ഒന്ന് തന്നെയാണ്. Okay, fine. All right, so yeah, we are running out of time. So there is another question. So this question is, if you want to focus on one specific part of your body, ipam arms maatram, legs maatram, adaana nammalde aim engile etra, how often should we focus, or how long has it to, should it be focused on, etra neram adile workout cheyan pattum? ഇപ്പം ആംസോ ലെഗ്സോ എന്തുവാ ഫാറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയാണോ? ഓക്കേ, ഫാറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയാണോ എന്ന് ചോദിച്ചേ. ഫാറ്റ് ലോസ് അങ്ങനെ സ്പെസിഫൈ ചെയ്തിട്ടില്ല. ഇവർ പറയുന്നത് ദ ക്വസ്റ്റ്യൻ സേസ് ഇഫ് യു വാണ്ട് സ്പെസിഫൈ. ഓക്കേ, ലെറ്റ്സ് സേ ഇപ്പം ബൈസെപ്സ് വെക്കാനായിട്ട്, നല്ല വെൽ ടോൺ ബൈസെപ്സ് വെക്കാനായിട്ടാണെങ്കിൽ, ഇപ്പം ഐ വുഡ് നാച്ചുറലി ഹാവ് എ ടെൻഡൻസി ടു ഫോക്കസ് ഓൺ മൈ ബൈസെപ്സ്. അവിടെ തന്നെ വർക്ക്ഔട്ട് ചെയ്യാനായിട്ട് ഒരു ടെൻഡൻസി ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സംഭവം ആണെങ്കിൽ how often alenkiller for how long yanadu focus cheyanam? Okay, angane namku oru body part mathrayittu cheynal, okay, angane cheythu thettonnilla, pakshe adinekkada nalla namku overall development venam. Pinne ippo parna pole namku edengil lagging body part undengi orpaite namku korchu volume enu kodukkan pattum. Let's say namku biceps aanu vendiyathu, appo orpaite namku oru 2-3 times per week in train cheyyan nalladayirikkum adine overload cheyan vendi, adine avashyathil volume kodukkan vendi, adu thettonnilla. Okay. Okay. Yeah. All right, fine. Okay, then we have another question. Can calisthenics make a lean guy bulky? Yes. Lean guy bulky. It's just needed. ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. ഓൾറെഡി പറഞ്ഞു നമ്മുടെ ഗോൾ എന്താണ്. ഇപ്പം ഫാറ്റ് ലോസ് ആയാലും ശരി, നമുക്ക് ബൾക്കി ആയാലും ശരി, എന്തായാലും കുഴപ്പമില്ല. പക്ഷേ ഒരു സ്പെസിഫിക് കറക്റ്റ് റൂട്ടീൻ വേണം, ഒരു വർക്ക്ഔട്ട് പ്രോഗ്രാം വേണം. നമ്മൾ ചുമ്മാ റാൻഡംലി കുറെ സ്ഥലം ചെയ്തു വരത്തില്ല. നമുക്ക് വേണ്ട രീതിയിൽ അത് വർക്ക്ഔട്ട് പ്രോഗ്രാം ഉണ്ടാകാൻ പഠിക്കണം ഫസ്റ്റ്. പിന്നെ ഉറപ്പായിട്ടും സെക്കൻഡ് തിങ്, സെക്കൻഡ് പില്ലർ എന്ന് പറയാൻ തന്നെ നമുക്ക് ഡയറ്റ് ആണ്. ഞാൻ പറഞ്ഞു, നമ്മൾ കഴിക്കുന്നതിനെക്കാട്ടിലും വർക്ക്ഔട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതലും കൺസ്യൂം ചെയ്യണം, അല്ലെങ്കിൽ കാലറി സർപ്ലസ് വേണം. ആ ഒരു ഡയറ്റ് ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് സൈസ് പുട്ട് ഓൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ അത് വി ഹാവ് ടു മേക്ക് ഷുവർ. ഓൾറൈറ്റ്, ഓക്കേ, ഫൈൻ. സോ ദി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഈസ്, ഹൗ മച്ച് പ്രോട്ടീൻ ഈസ് നീഡഡ് ഫോർ മസിൽ ബിൽഡിംഗ്? ഓക്കേ, ജനറലി പറഞ്ഞാൽ 0.8 to 1.2 grams per pound of our body weight എന്നാണ് പറയുന്നത്. ഓക്കേ, ഓൾറൈറ്റ്, ഓക്കേ, ഫൈൻ.
80 kg ഉണ്ടെങ്കിൽ എനിക്കൊരു 170-180 അടുത്ത് പ്രോട്ടീൻ വേണം. ഓക്കെ, അത് പൗണ്ടിലാക്കിയിട്ട് പെർ 0.8 അല്ലെ 1 gram per pound ഓഫ് ബോഡി വെയിറ്റ് ആക്കിയാൽ. Oh, okay. All right. Fine. So, I hope that is answered. Now, we have somebody asking you about how you work out at home, your exercises. And look, in Nippon, we can look at trainers and all that, you know, how often or what is your frequency. So, just give them a gist of your timetable. Maybe somebody is interested to follow yours. Follow. Okay. ഓക്കെ, ഞാനിപ്പം കഴിഞ്ഞ ഒരു 8 മാസമായിട്ട് എനിക്കൊന്ന് വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്യുന്നത്. ഞാൻ ഇതുവരെ ജിമ്മിൽ പോയിട്ടില്ല, അതിന് മുന്നേ പോയായിരുന്നു. പിന്നെ ലോക്ക്ഡൗൺ വന്നപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. ആ സമയം മുതൽ ഞാൻ ഫുൾ ടൈം വീട്ടിലാണ്, ഇവിടെ കംപ്ലീറ്റ് വർക്കൗട്ട്. ഞാൻ പറഞ്ഞ കാൽസിങ്സ് ആണ് ചെയ്യുന്നത്, അതിന് ഒത്തിരി എക്യുപ്മെന്റ്സിന്റെ ആവശ്യം വരുന്നില്ല. ബേസിക്കലി ഉള്ള എക്സസൈസ് എന്ന് പറഞ്ഞാൽ എന്റെ പുഷപ്സ്, പുള്ളപ്സ്, ഡിപ്സ്, സ്ക്വാട്സ് ഇതൊക്കെ തന്നെയാണ്. അതിന് പല വേരിയേഷൻസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വലിയ സംഭവമായിട്ടൊന്നും ചെയ്യുന്നില്ല. പിന്നെ സ്കിൽസും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് എന്റെ വർക്ക്ഔട്ട് ബേസിക്കലി വരുന്നത്. Okay, okay, okay. So, Tejas, I hope your question is answered. Thank you, Tejas. And then we have Metal Manishan asking, is fat burning supplements necessary? Would that be dangerous in the long run? Okay, fat burning supplements ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യാത്ത സംഭവമാണ്. ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യത്തില്ല, അല്ലാതെ നമുക്ക് അതൊരു എക്സ്ട്രാ സപ്ലിമെന്റ് ഞാൻ കൺസിഡർ ചെയ്യുന്നുള്ളൂ, അതൊന്നും അത്ര എസെൻഷ്യൽ അല്ല. ഇപ്പം വേ പ്രോട്ടീനോ അങ്ങനത്തെ സംഭവം എന്തെങ്കിലും അതൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് വേണ്ടിയെന്ന് പറയാം. ഫാറ്റ് ബേണർ ഒന്നും അത്ര ആവശ്യമില്ല, നമുക്ക് കുറച്ച് കൺസിസ്റ്റന്റ് ആക്ഷൻ മാത്രം മതി ഇത് ഈ ഒരു ഫാറ്റ് ബേണിംഗ് സംഭവിക്കാൻ, അത്രേ ഉള്ളൂ. ഓക്കേ ഓക്കേ ഓക്കേ, ഐ ഹോപ്പ് യുവർ ക്വസ്റ്റ്യൻസ് ആൻസർഡ് മെറ്റൽ മനുഷ്യൻ. നൗ വി ഹാവ് അനദർ ക്വസ്റ്റ്യൻ. How much protein is needed for muscle building? That's again the same similar question, I guess. Yeah, I'm already answered that. Okay, I think you missed that out. Okay. Now, Morvin is asking, will eating more carbs make you fatter? Okay. Illa, more carbs so it's not fat on illa. Of course, adu നമ്മുടെ ശരിക്കും പറഞ്ഞ പ്രോസസ് പറഞ്ഞാല് അത് ഇൻസുലിൻ സ്പൈക്ക് ചെയ്യും, അങ്ങനെയാണ് വരുന്നത് എന്ന് പറഞ്ഞ് നമുക്ക് ആവശ്യമുള്ള കാപ്പ് കഴിച്ചാൽ മതി. ഇന്നലെ മോർ കാപ്പ് കഴിക്കുന്നത് അത് തന്നെയാണ് വേണ്ടത്. എന്നാൽ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ഫ്യൂലാണ്, പക്ഷെ അത് ഒത്തിരി ആവേണ്ട ആവശ്യമില്ല. ഇഫ് യു ആർ ബൾക്കിങ് ഓക്കെ, അത് കുഴപ്പമില്ലായിരിക്കും. ഓക്കേ, ഓൾറൈറ്റ്. ഓക്കേ ഓക്കേ, മോർവൻ, ഐ തിങ്ക് യു ആൻസർ ക്വസ്റ്റ്യൻ ഈസ് ആൻസർഡ് അഗൈൻ. And Siba here has a question on sleep cycle. I think she has serious sleep cycle issues. She's asking, is sleeping late night and waking late back for health? How can I cope with it? How do I overcome that? Okay, sleep cycle ne patti parayunnengil sherikku parana nalla oru time nu parnale njan voice illa nu parnale 10 to 4 aa oru samayathana correct aayi namukku sleep cheyandathu oru 10 to 4 nu parayunnathu. ഓരോരുത്തർക്കും ഒരു ലൈഫ് സ്റ്റൈൽ ആണ്, ഓർക്കുമ്പോഴും മാറും. പക്ഷെ അങ്ങനെ പോയാലും നിങ്ങൾ ഒരു സ്പെസിഫിക് ടൈമിൽ എണ്ണിക്കാനും കിടക്കാനും എണ്ണിക്കാനും പഠിക്കുക. അതൊന്ന് റെഗുലർ ആവാം, ബോഡിക്ക് അറിയണം എപ്പോഴാണ് നമ്മൾ കിടക്കാൻ പോകുന്നത്, എപ്പോഴാണ് എണ്ണിക്കാൻ പോകുന്നത്. എന്നാലും നമുക്ക് ആ ഒരു റെസ്റ്റ് ടൈം ആ ബോഡിക്ക് എപ്പോഴെടുക്കേണ്ടത് മനസ്സിലാക്കും. അല്ലെങ്കിൽ അത് അങ്ങോട്ടും മാറിക്കൊണ്ടിരുന്നാൽ അത് മനസ്സിലാവത്തില്ല, ഓക്കെ ഇപ്പോഴാണ് റെസ്റ്റ് എടുക്കേണ്ടത്, അപ്പോഴാണ് റെസ്റ്റ് എടുക്കേണ്ടത്. കാരണം നമ്മൾ ഇടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും. സോ അതാ സിർക്കേഡിയം ഋതം എന്ന് പറയുന്നത്, അതറിയാൻ നടത്തില്ല സിർക്കേഡിയൻ ഋതം. സോ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും എന്താണ് സിർക്കേഡിയം ഋതം. Thanks for the information. Anyway, all of that, I'm definitely go Google it. Obviously. Okay, and I think we're done with almost all the questions. And yes, keto diet, all of the can. Yes, yes. Okay, yeah, so we have I Am Phenomenal asking, how much time would you have to spend per day for calisthenics workout? That depending upon your goal. Anna parayan padathullu. Right, again, it's if it is weight gain or weight loss, alle? Yeah, adu thara depend cheyidirikkum. Chalappo calisthenics workout nu chalappo skills padikkan thaalpariyam kaanum. Appo anganeyokke undengil orappayittu korchu time spend cheyyanam. Oru maybe 2 hours nu vendi parayam roughly. Pakshe adu thara mechu maar maar verum. Okay, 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 all that. So how often, so what is your goal currently? Is it weight loss, gain, remain fit,
or എങ്ങനെയാ? So how long do you work out? ഓ എന്റെ എന്റെ എന്ന് പറഞ്ഞാല് ഞാൻ ചില ദിവസങ്ങളില് ഡിപ്പെൻഡിങ് അപ്പൺ ഷെഡ്യൂൾ മേ ബി ഞാൻ മോർണിംഗ് വർക്ക്ഔട്ട് ചെയ്യും. വർക്ക്ഔട്ട് എന്ന് പറഞ്ഞാൽ സ്കിൽസ് പ്രാക്ടീസ് ചെയ്യും, ആൻഡ് ഈവനിങ് എന്റെ നോർമൽ വർക്ക്ഔട്ട് ചെയ്യും. ഓക്കെ, ചില ദിവസങ്ങളിൽ ഞാൻ ചെയ്യാൻ പറ്റത്തില്ല, ചില ദിവസം എനിക്ക് ഒരു നേരം വർക്ക്ഔട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ ആണെങ്കിൽ വർക്ക്ഔട്ട് മേ ബി ലാസ്റ്റിംഗ് ഫോർ ടു അവേഴ്സ്, ടു ആൻഡ് ഹാഫ് അവേഴ്സ് ആയിരിക്കും വർക്ക്ഔട്ട് വരുന്നത്. ഓക്കെ, and yes, sorry Sayuj, I had seen your question but I forgot. Sayuj wants to know handstand technique. So yes, your Instagram profile is showing off all your handstand sessions, and I was very sure I was expecting this question. Okay, handstand techniques, I think ellathine techniques, I'm sure everybody would be curious to know how you do things. I mean, unbelievable. ഓക്കെ, ഹാൻഡ്സ്റ്റാൻഡ് ടെക്നിക്സ് അത് ഇവിടുന്ന് പറയുന്നതിൽ അതിന് അർത്ഥമില്ല. അത് ഓരോരുത്തരെ എന്താണ് എന്തോ കാണിച്ചു തരാൻ പറ്റുമോ ഞങ്ങൾക്ക്? വളരെ ആഗ്രഹമുണ്ട്, പക്ഷെ ഇവിടെ സ്ഥലമില്ലാത്ത See, again, another person, Joe, is again asking for handstand technique. Okay. Yeah, I think I should make a video on that, actually. I think it's a nice full experience. Yes, I really think you have to. Because forever the same question on there. Everyone has handstand techniques. Okay, so I think your questions would be answered through a video. All right, okay. Yeah. And an important question, okay, important to... all of us. Okay, so the question is, even though nammal workout cheyda evada ellarkum nammal weight loss nu venditte workout cheyanu vicharikka body la ella salathonum weight, I mean fat loss, I mean fat burn undavum, like you lose weight literally everywhere except your tummy. So please tell us how to get rid of our family fat. It's ippo parna oru vadare valid question aanu. കാരണം എപ്പോഴും വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ എനിക്കാരും പല ആൾക്കാരും കിട്ടുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും ഈ. എന്നോട് മെസ്സേജ് ആൾക്കാർ ചോദിക്കാറുണ്ട്, എനിക്കിപ്പം വയറ് മാത്രം ഒന്ന് കുറച്ചാൽ കൊള്ളാന്നുണ്ട്, അല്ലെങ്കിൽ കൈ മാത്രം ഒന്ന് കുറച്ചാൽ കൊള്ളാന്നുണ്ട്, കാല് മാത്രം കുറച്ചാൽ. സ്പോട്ട് റിഡക്ഷൻ ആണ് ബേസിക്കലി ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇപ്പം നടക്കുന്ന കാര്യമല്ല, ഒരു സ്ഥലത്തൊന്നും മാത്രം ഫാറ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റത്തില്ല. നമുക്ക് ഒരുമിച്ച് ഓവർ ബോഡി ഫാറ്റ് പെർസെന്റേജ് നമുക്ക് കുറയ്ക്കാൻ പറ്റത്തുള്ളൂ. ഈ പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തരും ബോഡി അവർക്ക് ഇപ്പം ഫസ്റ്റ് നമ്മള് നീ കഴിച്ചു തുടങ്ങിയാൽ നമുക്ക് പെട്ടെന്ന് ഫാറ്റ് വെക്കുന്നത് ചിലപ്പോൾ ചിലർക്ക് അത് ടമ്മി ആ ഏരിയ ആയിരിക്കും, ചിലർക്ക് ലവ് ഹാൻഡ്സ് ആയിരിക്കും, ചിലർക്ക് കയ്യിലായിരിക്കും. അങ്ങനെ മാറി മാറി വരും ഓരോരുത്തർ ബോഡി അനുസരിച്ച്. അത് കഴിഞ്ഞുള്ള ബാക്കി ബോഡി പാർട്ടിലോട്ട് ഫാറ്റ് അക്യുമുലേറ്റ് ആവുന്നത്. അപ്പൊ അതുപോലെ ആയിരിക്കും അത് ലൂസ് ചെയ്യുമ്പോഴും സെയിം സംഭവമാണ്. നമ്മുടെ ആദ്യം വന്ന സ്ഥലത്ത് അവസാനമായിരിക്കും പോകുന്നത്. അപ്പൊ അതായിരിക്കും ഈ കൂടുതൽ ആൾക്കാർക്ക് ടമ്മി ഏരിയയിലുണ്ടെന്ന് പറയുന്നത്. അപ്പൊ അത് പിന്നെയും നമുക്ക് കാലറി ഡെഫിറ്റ് പോയി വർക്ക്ഔട്ട് ചെയ്താൽ മാത്രമേ അത് പിന്നെയും പിന്നെ കൊല്ലോണ്ടിരിക്കത്തുള്ളൂ. ഓക്കേ ഓക്കേ ഓക്കേ, ഓൾ റൈറ്റ്. സോ ബേസിക്കലി ടമ്മിയിലൊക്കെ വർക്ക്ഔട്ട് ചെയ്യാനായിട്ട് അവിടെ ഓവറോൾ ഒരുമിച്ച് വർക്ക്ഔട്ട് ചെയ്താൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടാവത്തുള്ളൂ. ലോങ് സ്റ്റോറി ഷോർട്ട്, എല്ലാവർക്കും എല്ലാവരും കോമൺ ഡൗട്ട് ആൻസർ ആയാലും അവിടെ മാത്രമായിട്ടൊന്നും കുറയാൻ പോകുന്നില്ല. ഒത്തിരി കേൾക്കുന്ന സംഭവമാണ് ഈ വയറ് കുറയ്ക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് വയറിന് കുറെ വർക്ക്ഔട്ട് ചെയ്യും, ഒരു കാര്യമില്ല. ഇപ്പൊ മനസ്സിലായല്ലോ. ഓക്കെ, സോ ഐ തിങ്ക് ഇറ്റ്സ് ഓൾമോസ്റ്റ് ആൻ ഹവർ സിൻസ് വി സ്റ്റാർട്ടഡ്, ആൻഡ് യെസ് പീപ്പിൾ ഹാവ് സോ മെനി ക്വസ്റ്റ്യൻസ്. ഐ തിങ്ക് വി ഹാവ് കവർഡ് ഓൾമോസ്റ്റ് ഓൾ ദ ക്വസ്റ്റ്യൻസ്, ഓൾമോസ്റ്റ് ബേസിക്കലി എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. സോ ഗൈസ്, ഇഫ് യു ഹാവ് മോർ ക്വസ്റ്റ്യൻസ്, മോർ ഡൗട്ട്, ഹി ഹാസ് എ യൂട്യൂബ് ചാനൽ ഫോർ ദ ആക്ടിവേഴ്സ്, ആൻഡ് ദെൻ യു കെൻ ചെക്ക് ഔട്ട് ഹിസ് ഇൻസ്റ്റാഗ്രാം പേജ്. ഹി ഈസ് ഡൂയിങ് എ ലോട്ട് ഓഫ് തിങ്സ്. ഹി യു കെൻ മെസ്സേജ് ഹിം, ഹി പ്രൊവൈഡ്സ് ട്രെയിനിങ്. So get hold of him, don't leave him, attack him. He is the man. He is there, he'll be there to answer all of your questions, make use of him. So you all know his name, right? Dipkun. Okay, so all right, thank you so much Nipun, thank you so much for enlightening us, giving us all the information that we needed. And yes, we are hoping to see you back again with more information, more tips, and maybe not for a longer duration. Okay, all the best, and stay safe, stay home. Also, to all the viewers, thank you. I hope the session was beautiful. Thanks for joining Locals Live. See you all again next week. So till then, stay safe, stay home, use sanitizers, use masks.
So yes, until then, goodbye. Bye-bye. Yeah. Bye-bye. And the world